പാറശാലയിലെ നികുതി വകുപ്പിന്റെ ഔട്ട്പോസ്റ്റ് തകർന്നടിക്കും. സർക്കാർ ഖജനാവിന് നഷ്ടപ്പെട്ടത് ലക്ഷങ്ങൾ. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സംയോജിത ചെക്ക് പോസ്റ്റായ അമരവിളയിൽ സ്ഥലക്കുറവും മറ്റു കാരണങ്ങളാലും വലിയ പരിശോധന നടത്താനുള്ള സ്ഥലമുണ്ടായിരുന്നില്ല. ഇതോടെ നികുതി വകുപ്പിന് ലഭിക്കേണ്ട ലക്ഷങ്ങളുടെ നികുതി ചോർന്നു പോകുന്നു എന്ന് കണ്ടിട്ടാണ് നികുതി വകുപ്പിന്റെ ഒരു ഔട്ട് ചെക്ക് പോസ്റ്റ് അമരവിള പാലത്തിന്റെ മറുഭാഗത്ത് പണിയാരംഭിച്ചത്. ശീതീകരിച്ച മുറികളും ശൗചാലയം ഉൾപ്പെടെ ആധുനികമായ രീതിയിൽ പണി പൂർത്തിയാക്കി. വൈദ്യുതിയും വാട്ടർ കണക്ഷനും വരെ തയ്യാറായി. കുറച്ചുനാൾ പ്രവർത്തനം നടന്നതായി നാട്ടുകാരിൽ ചിലർ പറയുന്നുണ്ട്. പിന്നെ ആരും ആ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്നതാണ് പരസ്യമായ രഹസ്യം. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച നികുതി വകുപ്പിന്റെ കെട്ടിടം ഇപ്പോൾ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഭാഗികമായി തകർന്നു. ഏതാനും ദിവസം കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായ തകർച്ച ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവുമില്ല. ചുറ്റും കാട് പിടിച്ച് പാമ്പുകളുടെ ആവാസ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമെന്നാണ് ഈ ഔട്ട്പോസ്റ്റിനെ നാട്ടുകാർ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ നിലവിലെ എംഎൽഎ ആൻസലനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ പഴയ എംഎൽഎ കാലത്തുള്ളതാണ് എന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. ഇത്തരത്തിൽ ജനപ്രതിനിധികൾ ഖജനാവിൽ നിന്നും ചിലവാക്കിയ ലക്ഷക്കണക്കിന് രൂപയെ നിസ്സാരമായി കാണുമ്പോൾ ജനങ്ങൾക്ക് പറയാനുള്ളത് ഇത് ഞങ്ങളുടെ നികുതി പണം കൊണ്ട് കെട്ടിയതാണെന്നും ഇതിന്റെ പരിഹാരം എത്രയും വേഗം കാണണം എന്നുമാണ്. ന്യൂസ് ഡെസ്ക് കേരള.